ഹലോ അസ്സാം വലൈക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഈ അയക്കൂറ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ മുന്നേ ഒരു അയില കറിയുടെ റെസിപ്പി ഇട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെയുള്ള ഈ അരിക്ക ഫ്രൈഡ് റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാരിനേഷന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അല്പം വേപ്പില. അപ്പോൾ എടുക്കുന്ന മീനനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റിയിലൊക്കെ വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 കഷ്ണം മീൻ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ചീരകവും ഒക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമുക്ക് ആവശ്യത്തിലുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. അതിനായിട്ട് ആദ്യം മഞ്ഞൾപ്പൊടി അല്പം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് കാശ്മീരി ചില്ലി അല്ലെങ്കിൽ സാദാ ചില്ലി ആണെങ്കിൽ അങ്ങനെ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അല്പം സ്വർക്ക ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂണോ അത്രയും മതി. ഞാനിവിടെ കുറച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച്. അതുപോലെ മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കൈവച്ച് ചെയ്യുന്നതിന് കൈവച്ച് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് എരിവൊക്കെ നന്നായിട്ടൊന്ന് നോക്കുക. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതിലേക്ക് ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് നമ്മളുടെ ഈ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഉള്ളത്. അപ്പോൾ ഇത്രയും തന്നെ മതി. ഇനി ഇതിലോട്ട് ഞാൻ 4 പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെ മാരിനേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ ഈ മാരിനേഷൻ എല്ലാ മീനുകൾക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇതൊരു റെസ്റ്റോറൻറ്റിലൊക്കെ ചെയ്യുന്ന അതേ ഒരു ഫിഷ് ഫ്രൈയുടെ മാരിനേഷനാണ്. അപ്പോൾ വെള്ളമായി പോവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതല്പം വെള്ളം കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. പക്ഷേ സാരമില്ല, നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് കവർ ചെയ്തെടുക്കാം സൈഡൊക്കെ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂർ കുറഞ്ഞത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കുറച്ച് നേരം. അതിനുശേഷം നമുക്ക് കണ്ടോ, ഇത് ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്തല്ലേ മസാല ബാക്കി കുറച്ച് മാറ്റി വെക്കണം. നമുക്ക് പൊരിക്കണ നേരത്തേക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇതുപോലെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം മസാല ബാക്കി വരുന്ന രീതിയിൽ വേണം മസാല എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളുടെ മാരിനേറ്റ് ചെയ്ത ഫിഷ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യുന്നത് സാധാരണ പോലെ തന്നെ. അപ്പോൾ ഞാനിവിടെ ഒരു പരന്ന ഫ്രൈ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം കറിവേപ്പില ഇടുന്നില്ല. നമുക്ക് മീൻ ഓരോന്നായിട്ട് വെച്ചെടുക്കാം. മീൻ ഇതുപോലെ വെച്ചെടുത്തിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലായിരിക്കും. എന്നിട്ട് പതുക്കെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇത് അയില അങ്ങനെ ഏത് മീനായാലും, നമ്മൾ ചെറിയ ഏത് മീനായാൽ പോലും ഈ ഒരു മാരിനേഷൻ ചെയ്യുന്നതോടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പൊരിക്കുന്നത് മാത്രമല്ല, നമ്മൾ ലാസ്റ്റ് ചെയ്യുന്ന ചെറിയൊരു സ്റ്റെപ്പ് കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സാധാരണ മീനൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ അപ്പോഴെപ്പോഴും മറിച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മീനിൻ്റെ സൈഡൊന്നും നോക്കണ്ട, നന്നായിട്ട് തന്നെ മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. വലിയ മീനുകളാകുമ്പോൾ വല്ലാണ്ട് മൊരിയിട്ടില്ല, ഇടത്രയൊക്കെ തരം മതിയാവും. അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കുറച്ച് നേരം മാറ്റി വയ്ക്കണം. അതാണ് നമ്മളുടെ മസാല ഇട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ കോരി മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് ആക്കി വെച്ചാലും കുഴപ്പമില്ല. ഞാനിവിടെ മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചട്ടിയിൽ അടി പിടിച്ചിരിക്കുന്നതൊക്കെ ഒരുമിച്ചിട്ടിട്ട് അതിലേക്ക് നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി മാരിനേറ്റ് ചെയ്യാനുള്ള മസാലകൾ അത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു റോ സ്മെല്ലൊക്കെ മാറുന്നത് വരെയിട്ടൊന്ന് നമ്മളുടെ ആ ഒരു വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല സ്മെല്ലാണ് ഈ സമയത്ത് ഈ വെളിച്ചെണ്ണയിൽ ഈ മസാല ഇടുമ്പോൾ. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കരുത്, കാരണം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അടിയിൽ പിടിക്കാണ്ടും അതുപോലെ കരിയാണ്ടൊക്കെ ശ്രദ്ധിക്കുക. ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ
നന്നായിട്ട് തന്നെ ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പൊരിച്ച് വെച്ചിരുന്ന മീനില്ലേ അത് ഓരോന്നായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മസാലയിലിട്ട് മറിച്ചെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അതിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും മീനിൻ്റെ ചുറ്റും ആ ഒരു മസാല ആവുന്ന രീതിയിൽ നമ്മൾ മീനിനെ ആ ഒരു മസാല കവർ ചെയ്യണം. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം അത് ചെയ്തെടുക്കാനായിട്ട്. സമയത്തൊക്കെ ചെറിയ തീ തന്നെ മതിയാവും. ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഈ മസാല നന്നായിട്ട് നേരെ പിടിച്ചോളും. അത് മുട്ടയൊക്കെ മസാലയൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മീനിൻ്റെ കൂടെ തന്നെ ആ കൂടെയുള്ള ആ ഒരു മസാലയില്ല അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മളുടെ ഹോട്ടലിലൊക്കെ പൊരിച്ച് തരുമ്പോൾ ഇതാണ് അവരുടെ പ്രത്യേകത. അവർ ആ മസാലയിൽ ആ മസാല കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ മുരിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെയാണ് നമുക്ക് പൊരിച്ച മീൻ വെച്ച് തരിക. അത് കഴിക്കാനായിട്ട് അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഏത് മീൻ വെച്ചിട്ടായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് വേപ്പില കൂടിയിട്ട് ഒന്ന് വെതിരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഏത് മീൻ വെച്ചിട്ടായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറി ഇത് രണ്ടുമാണ്. ഈ മീൻ വറുത്തതും നമ്മളുടെ നല്ലൊരു മുളകിട്ട അയലക്കറിയായിരുന്നു. ഇത് മാത്രം മതി. സാധാരണ ഈ പൊരിച്ച മീൻ മാത്രം മതി ചോറിനാനായിട്ട്. അതിൻ്റെ മസാലയുടെ ടേസ്റ്റ് തന്നെ മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ ഇങ്ങനെ തന്നെ നിങ്ങൾ മീൻ പൊരിക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.